ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചിക്കൻ ലെഗ് പീസ് വെച്ചിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അതിനായി നമ്മളൊരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ലെമൺ എടുത്തിട്ടുണ്ട്, തൈര് എടുത്തിട്ടുണ്ട്, ജിഞ്ചർ എടുത്തിട്ടുണ്ട്, പിന്നെ വേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഒരു ടൊമാറ്റോ. ഇത്ര സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും നാരങ്ങയൊക്കെ മിക്സിയുടെ ജാറിൽ നമുക്ക് അടിച്ചെടുക്കാം. ശേഷം നമ്മുടെ ലെഗ് പീസ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ അടിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഇട്ട് കൊടുക്കുക. തൈര് ചേർക്കുക. കൂട്ടി യോജിപ്പിക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു തരി മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൂട്ടി യോജിപ്പിക്കാം. ശേഷം നമുക്കിത് അരമണിക്കൂർ സെറ്റാവാൻ വേണ്ടി വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് നമുക്കിതിനെ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ലെഗ് പീസ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് വറുത്ത് വെച്ച് വെളിച്ചെണ്ണയിലേക്ക് പച്ചമുളകും സവാളയും തക്കാളിയും ഇട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലയും ചേർത്ത് വഴറ്റി ബാക്കി നമ്മൾ ചിക്കൻ ലെഗ് പീസിലേക്ക് പുരട്ടി വെച്ച മിക്സ് കൂടി ചേർത്ത് ഗ്രേവി പോലെയാക്കി എടുക്കാം. എല്ലാവർക്കും ഞങ്ങളുടെ ചിക്കൻ ഉണ്ടാക്കിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം കേട്ടോ.